ശ്രീ പദ്ധതിയിൽ മുഖ്യമന്ത്രിയുടെയും വിദ്യാഭ്യാസ മന്ത്രിയുടെയും വാദം പൊളിയുന്നു. കേരളത്തിൽ PM ശ്രീ പദ്ധതി നടപ്പിലാക്കിയിട്ടില്ലെന്ന കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം. സംസ്ഥാനത്ത് PM ശ്രീ പദ്ധതിയിൽ സംസ്ഥാന സർക്കാരിന്റെ കീഴിൽ ഒരു സ്കൂൾ പോലും തെരഞ്ഞെടുക്കപ്പെട്ടിട്ടില്ല. PM ശ്രീ നടപ്പാക്കാത്ത സാഹചര്യത്തിൽ വിദ്യാഭ്യാസ അവകാശത്തിന്റെ ഭാഗമായി സമഗ്ര ശിക്ഷാ പദ്ധതിയുടെ തുക മാത്രമാണ് സംസ്ഥാനത്തിന് നൽകിയതെന്നും വിദ്യാഭ്യാസ സഹമന്ത്രി രാജ്യസഭയിൽ രേഖാമൂലം നൽകിയ മറുപടിയിൽ വ്യക്തമാക്കുന്നു. PM ശ്രീ പദ്ധതി നടപ്പിലാക്കാൻ VD സതീശൻ സർക്കാർ മുന്നോട്ടു പോകുമ്പോൾ മുൻ LDF സർക്കാർ MOU ഒപ്പുവെച്ചതിനാൽ പിന്മാറാൻ കഴിയില്ലെന്ന വാദമാണ് മുഖ്യമന്ത്രി VD സതീശനും വിദ്യാഭ്യാസ മന്ത്രി N ശംസുദ്ദീനും പറയുന്നത്. എന്നാൽ ഇവരുടെ വാദങ്ങൾ പൂർണ്ണമായും തള്ളിക്കളയുന്നതാണ് രാജ്യസഭയിൽ കോൺഗ്രസ് MPയുടെ ചോദ്യത്തിന് കേന്ദ്ര വിദ്യാഭ്യാസ സഹമന്ത്രി രേഖാമൂലം നൽകിയ മറുപടി. PM ശ്രീ സ്കൂളുകളുടെ പട്ടികയിൽ കേരളത്തിലെ സംസ്ഥാന സർക്കാർ സ്കൂളുകളുടെ എണ്ണം 0 എന്നാണ് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുന്നത്. കേരളത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട 47 സ്കൂളുകളും കേന്ദ്ര സർക്കാരിന് കീഴിലുള്ളവ എന്നും സംസ്ഥാനത്തിന് ഒരു സ്കൂളും അനുവദിച്ചിട്ടില്ല എന്നും മറുപടിയിൽ വ്യക്തമാക്കുന്നുണ്ട്. ധാരണാപത്രം ഒപ്പുവെച്ചതല്ലാതെ സ്കൂളുകളെ തിരഞ്ഞെടുക്കുന്ന പ്രക്രിയയിൽ കേരളം പങ്കെടുത്തിട്ടില്ലെന്നാണ് കേന്ദ്രത്തിന്റെ വെളിപ്പെടുത്തൽ. കേരളം കേന്ദ്രവുമായി ധാരണാപത്രം ഒപ്പുവെച്ചെങ്കിലും തുടർ നടപടിയായ ചലഞ്ച് മോഡ് തെരഞ്ഞെടുപ്പിൽ പങ്കെടുത്തിട്ടില്ല എന്നും വിദ്യാഭ്യാസ സഹമന്ത്രി ജയൻ ചൌധരിയുടെ മറുപടിയിൽ വ്യക്തമാക്കുന്നു. പദ്ധതി നടപ്പിലാക്കിയെന്ന് മുഖ്യമന്ത്രി ഉൾപ്പെടെ അവകാശപ്പെടുമ്പോഴും കേരളത്തിലെ പൊതുവിദ്യാലയങ്ങൾക്ക് PM ശ്രീയുടെ യാതൊരു ഫണ്ടും ലഭിച്ചിട്ടില്ലെന്ന് വ്യക്തമാക്കുന്നതാണ് കണക്കുകൾ. PM ശ്രീ നടപ്പാക്കാത്ത കേരളം, തമിഴ്നാട് സംസ്ഥാനങ്ങൾക്ക് വിദ്യാഭ്യാസ അവകാശ നിയമത്തിന്റെ ഭാഗമായി മാത്രമാണ് സമഗ്ര ശിക്ഷാ പദ്ധതിയിൽ നിന്ന് തുക നൽകിയത്. സമഗ്ര ശിക്ഷാ പദ്ധതിയിലെ റൈറ്റ് ടു എഡ്യൂക്കേഷൻ വിഹിതമായ 99.27 കോടി രൂപ മാത്രമാണ് കേരളത്തിന് കേന്ദ്രം നൽകിയത്. PM ശ്രീക്കായി പ്രത്യേക ഫണ്ടുകൾ നൽകിയിട്ടില്ല. കോൺഗ്രസ് MP ജബി മേത്തർ ഹിഷാമിന്റെ ചോദ്യത്തിന് രാജ്യസഭയിൽ കേന്ദ്ര വിദ്യാഭ്യാസ സഹമന്ത്രി ജയൻ ചൌധരി നൽകിയ മറുപടിയിലാണ് വാസ്തവം വ്യക്തമായത്. കൈരളി ന്യൂസ്, ദില്ലി.